മറ്റൊരു വേളയിൽ പാർവതി ശാപമോക്ഷം നൽകി മാനസിക്കായി. നിന്നുടെ മാതൃഹൃദയത്തിലുണ്ടായ ആഗ്രഹം വ്യർത്ഥമാകില്ല തോഴി. കാട്ടാള ജന്മത്തിലെങ്കിലും നീ പരമേശ്വര പുത്രനായി പാലൂട്ടിടും. വാസരവത്സരമേറെ കഴിഞ്ഞുപോയി ദ്രാവിഡ ദേശത്തിൽ കാനനത്തിൽ അവതാരമായി വന്നു കൂളിവാക. പാശുപതാസ്ത്രം നൽകിയ ശ്രീശങ്കരനന്നു കാനനത്തിൽ കരികലടി വ്യാഘ്രമൃഗ ഹരിഹരിണ വന്യമൃഗമൃഗയ വിനോദമായി സഞ്ചരിക്കെ. കാന്തയായി ദൂരയാ വാഗമരച്ചോട്ടിൽ കാനന കന്യക കൂളിവാക. അഞ്ചിതൽ പൂവ് പോലെ അഞ്ജന സുന്ദരി കാനനത്തിൽ കണ്ടു ദേവദേവൻ. വനദേവ കന്യക കഞ്ചവിലോചനെ നിന്നോട് ചേരുവാൻ മോഹമേറെ. ഉള്ളത്തിലുണ്ടായ മോഹത്തെ അന്നേരം നന്നായി മൊഴിഞ്ഞു ദേവദേവൻ. പറഞ്ഞവൻ കാമാരി ശങ്കരനെന്നറിഞ്ഞു. ദേവാതിദേവനമീശനെ കാമനായി കാൺമതിരെന്നൊരു കഷ്ടമല്ലേ. എന്ത് ചെയ്തേ നിന്നു കണ്ടകുല ദൈവമേ ചിന്തിച്ചവളന്നു ശങ്ക പോണു. ശ്രീ പരമേശ്വരി ശങ്കരി ദേവിയെ നന്നായി ജനിച്ചെന്നു കൂടിവാക. സഖി, ഒട്ടും ശങ്ക വേണ്ട. നിന്റെ രൂപത്തിൽ ഞാൻ ശിവനുമായി സംഗമിച്ച് ഒരു സൽപുത്ര ജന്മമുണ്ടാകും. മായാവാക പാർവതി രൂപം ശിവശക്തി സംയുക്തം ബാലജനനം. പകലുകളും ഇരവുകളും പലതായി പോയി മറകിലൊരു ദിനം മരികിലായുണയുന്നു നാരദരു. വർഷങ്ങളേയും കഴിഞ്ഞവതാര ലക്ഷ്യം ജലന്ധരപദം കൈലാസം ചെന്നു നീ വാകുക വരഗുണവ് ശങ്കര പാർവതി പ്രിയസുതനേ. വരഗുണം നേടാനായി നേരെ ചെന്നുടൻ കൈലാസ മാമല തന്നിലായി ശ്രീമഹാദേവനെ കണ്ടു വണങ്ങുവാൻ അനുവദിച്ചില്ലെന്നു നന്ദികേശൻ. മായാരൂപത്താൽ ശ്രീമഹാവിഷ്ണുവായി വേഷം പൂണ്ടെന്നു ബാലകനും കാണുവണങ്ങി ശ്രീമഹാദേവനെ നേടിയവൻ ദിവ്യമന്ത്രങ്ങളും. പാർവതി ദേവി കൊടുത്തുടൻ നല്ലൊരു മണി ചേർത്ത് കെട്ടിയ കുറുവടിയും. കുറുവടിയഴകിൽ കൈകളിലേന്തി മായാരൂപം പൂണ്ടൊരു ദേവൻ വിഷം എന്ന് വരുന്നു കണ്ടിതു അസുരൻ പലതായി കുതറിയതോടി. പോരിനവഞ്ഞു ജലന്ധരനസുരൻ കണ്ഠം ഒന്നത് ചേരിപ്പാനായി പോർവിളി കൊണ്ടു സുദർശനമായൊരു ആയുധരൂപം കൊണ്ടു ദേവൻ. പലതാൽ നീണ്ടൊരു പോരതിനൊടുവിൽ ജലന്ധരമതും ചെയ്തു ദേവൻ. വിഷ്ണുരൂപ ഓംകാര ശ്രീഗൗരിരൂപ ഓംകാരകളകണ്ഠരൂപ ഓംകാര ഹരരുദ്രരൂപ ഓംകാര നമ പ്രണവരൂപ ഓംകാര ശ്രീവിദ്യരൂപ ഓംകാര ധനധാന്യരൂപ ഓംകാര മഹാമായ രൂപ ഓംകാര ഹരിവിഷ്ണുരൂപ ഓംകാര ശ്രീഗൗരിരൂപ